എല്ലാവർക്കും നമസ്കാരം. ഞാൻ അപർണ. ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് സ്നോറിംഗ് അഥവാ കൂർക്കംവലിയെ കുറിച്ചാണ്. കൂർക്കംവലി പൊതുവെ നമ്മളെ നിസ്സാരമായിട്ടാണ് പറയാറുള്ളതെങ്കിലും പലപ്പോഴും കൂർക്കം വലിക്കുന്ന ആളേക്കാൾ കൂടുതൽ ബാധിക്കുന്നത് അത് കൂടെ കിടക്കുന്ന ആളുകളെ തന്നെ ആയിരിക്കും. നമ്മളൊരു ഡീപ്പ് സ്ലീപ്പൊക്കെ കഴിഞ്ഞ് രാവിലെ സന്തോഷത്തോടെ ഉണരുമ്പോൾ നമ്മുടെ കൂടെ കിടക്കുന്ന ആളുടെ റെസ്പോൺസിന് അറിയാതെ നമ്മുടെ കൂർക്കംവലിയുടെ ഒരു എഫക്റ്റ്. അപ്പൊ നമുക്കിന്ന് എന്തുകൊണ്ടാണ് കൂർക്കം വലിക്കുന്നത്, അത് തടയാനുള്ള ചെറിയ ചെറിയ റെമഡീസ് എന്തൊക്കെയാണ് എന്നൊക്കെ നോക്കാം. നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മളുടെ തൊണ്ടയിലെ മസിൽസും അതുപോലെ തന്നെ ടിഷ്യൂസും ഒക്കെ റിലാക്സ് ചെയ്യുകയും അതൊരു ഫ്ലോപ്പി കണ്ടീഷനിലാവുകയും ചെയ്യുന്നു. അപ്പൊ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മളുടെ തൊണ്ടയിലൂടെ കടന്നു പോകുന്ന കാറ്റ് ഒരു വൈബ്രേഷൻ ക്രിയേറ്റ് ചെയ്യുകയും അതൊരു ഇറിറ്റേറ്റിംഗ് സൗണ്ട് ആയിട്ട് പുറത്തേക്ക് വരികയും ചെയ്യുന്നു. ആ സൗണ്ടാണ് കൂർക്കം വലിയായി നമ്മൾ കേൾക്കുന്നത്. കൂർക്കം വലി ഒരു രോഗമൊന്നും അല്ലെങ്കിലും ചില സാഹചര്യങ്ങളിൽ സ്ലീപ്പ് അപ്നിയ, ഒബേസിറ്റി അല്ലെങ്കിൽ ക്രോണിക് സ്ലീപ്പ് ഡിപ്രിവേഷൻ, നമ്മുടെ തൊണ്ടയുടെയോ മൂക്കിന്റെയോ വായുടെയൊക്കെ എന്തെങ്കിലും സ്ട്രക്ചർ ഇഷ്യൂസ് കൊണ്ട് കൂർക്കം വലി അതിന്റെയൊക്കെ ഒരു സൈൻ ആയിട്ട് വരാം. ഇനി നമുക്ക് കൂർക്കം വലിക്കാതിരിക്കാനുള്ള ചെറിയ ചെറിയ റെമഡീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിപ്പോൾ ഒരു 6 റെമഡീസ് ആണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അമിതവണ്ണം അഥവാ ഒബേസിറ്റി കൂർക്കം വലിക്കൊരു കാരണമാവുന്നത് കൊണ്ട് തന്നെ വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ് ആദ്യത്തെ റെമഡി. വെയിറ്റ് കുറയ്ക്കുന്നത് കൊണ്ട് നമ്മളെ ഹെൽത്തി ആവുന്നതോടൊപ്പം തന്നെ കൂർക്കം വലിക്ക് കാരണമാവുന്ന നമ്മുടെ തൊണ്ടയിലെ എക്സസ് ആയിട്ടുള്ള ടിഷ്യൂസ് കൂടെ റെഡ്യൂസ് ആവുന്നു. രണ്ടാമതായി, നമ്മൾ മലർന്നു കിടക്കുന്നതിന് പകരം ഏതെങ്കിലും ഒരു വശം ചെരിഞ്ഞു കിടക്കാൻ ശ്രദ്ധിക്കുക. കാരണം നമ്മൾ മലർന്നു കിടക്കുമ്പോൾ ചിലപ്പോൾ നമ്മളുടെ നാക്ക് ബാക്ക്വേർഡ് ഡയറക്ഷനിലേക്ക് മൂവ് ചെയ്യുകയും അത് എയർ ഫ്ലോനെ പാർഷ്യലായിട്ട് ബ്ലോക്ക് ചെയ്യുകയും ചെയ്യും. അതും കൂർക്കം വലിക്കൊരു കാരണമാകും. നമ്മൾ അതേസമയം ചെരിഞ്ഞു കിടക്കുമ്പോൾ നമ്മളുടെ എയർ ഫ്ലോ കുറച്ചുകൂടെ സ്മൂത്ത് ആവുകയും അത് കൂർക്കം വലി റെഡ്യൂസ് ചെയ്യുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മളുടെ തലഭാഗം കുറച്ച് പൊക്കി വെക്കുന്ന രീതിയിൽ കിടക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ കിടക്കുമ്പോൾ നമ്മുടെ എയർവേസ് കുറച്ചുകൂടെ ഓപ്പൺ ആവുകയും അത് കൂർക്കം വലിക്കാനുള്ള ചാൻസ് കുറയ്ക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ തല പൊക്കി വെക്കുന്ന രീതിയിൽ കിടക്കുന്നത് കൊണ്ട് കൂർക്കം വലി കുറയുന്നു മാത്രമല്ല, നമ്മളുടെ ഓക്സിജൻ ലെവൽ ഇംപ്രൂവ് ചെയ്യാനും കൂടെ ആ ഒരു പൊസിഷൻ ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ അലർജി ഉള്ളവരാണെങ്കിൽ അലർജിക്കുള്ള പ്രോപ്പർ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുക്കുക. കാരണം അലർജി ഉള്ളവരിൽ നമ്മുടെ എയർവേസിൽ ചെറിയ സ്വെല്ലിങ് അല്ലെങ്കിൽ വീക്കം വരാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെ സ്വെല്ലിങ് ഉണ്ടെങ്കിൽ അത് പ്രോപ്പർ ആയിട്ടുള്ള എയർ ഫ്ലോനെ തടസ്സപ്പെടുത്തുകയും അത് കൂർക്കം വലിക്കാനുള്ള ചാൻസ് കൂട്ടുകയും ചെയ്യുന്നു. കൂടാതെ മദ്യപിക്കുന്നവരിലും പുകവലിക്കുന്നവരിലും കൂർക്കം വലി കൂടുതലായിട്ട് കാണാറുണ്ട്. അത് നമ്മുടെ തൊണ്ടയിലെ ടിഷ്യൂസിനും അതുപോലെ തന്നെ മസിൽസിനും പുകവലിയുടെയും മദ്യപാനത്തിന്റെയും ഇഫക്റ്റ് കൊണ്ട് റിലാക്സ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് അവരിൽ കൂടുതലായി കൂർക്കം വലി കാണുന്നത്. ആൽക്കഹോളും സ്മോക്കിങ്ങും സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. അല്ലെങ്കിൽ രണ്ടിന്റെയും ഉപയോഗം ലിമിറ്റ് ചെയ്യുക. ഇൻ കേസ് മദ്യപിച്ചാൽ തന്നെ 2 മണിക്കൂർ അല്ലെങ്കിൽ 3 മണിക്കൂർ, മിനിമം 3 മണിക്കൂറെങ്കിലും ഒരു ടൈം ഗ്യാപ്പ് കൊടുത്തതിന് ശേഷം മാത്രം ഉറങ്ങാൻ ശ്രദ്ധിക്കുക. അത് കൂർക്കം വലി കുറയ്ക്കാൻ സഹായിക്കും. 6ാമത്തെ റെമഡി ആയിട്ട് പറയുന്നത് നേസൽ സ്ട്രിപ്പ് അല്ലെങ്കിൽ എക്സ്റ്റേണൽ നേസൽ ഡയലേറ്റർ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഈ 2 പ്രൊഡക്റ്റും ഈസി ആയിട്ട് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇത് യൂസ് ചെയ്യുന്നത് വഴി നമ്മുടെ നേസൽ പാസേജിലെ സ്പേസ് കുറച്ചുകൂടെ ഡയലേറ്റ് ആവുകയും അത് കൂർക്കം വലിക്കാനുള്ള ചാൻസ് കുറയ്ക്കുകയും ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി പുതിയൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക് യു.